ഹരേ കൃഷ്ണ. സോറി ട്ടാ, അത് ഇന്ന് ചെറിയൊരു ലാപ്ടോപ്പിന് ചെറിയ ഇഷ്യൂ വന്നു, കാരണം ഉണ്ടാ പറ്റിപ്പോയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. മാതാജിനെ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലങ്കയതേ ഗിരിയത്കൃപതമഹം വന്ദേ പരമാനന്ദ മാധവ ശ്രീ ഗുരുദീനതാരിണം ശ്രീ ചൈതന്യമീശ്വരമോ അജ്ഞാനതിമിരാന്ധ്യാസ യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വഭാന്തിക വന്ദേഹം ശ്രീ ഗുരു ശ്രീയുദ്ധപദകമലം ശ്രീ ഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിതം തം സജീവ സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഗണ ലളിത ശ്രീ വിശാഖാനിം താം സഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജയപദേ ഗോപേശ ഗോപിയ കാന്ത രാധാ കാന്ത നമസ്തു തപ്തഗഞ്ജന ഗൗരാംഗി രാധേ വൃന്ദാവനെ ശ്രീകൃഷ്ണഭാനുസുതേ പ്രണാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപേ ച കൃപാ സിന്ധിച്ച ഭജപദനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠാഭൂതലെ ശ്രീമദ് ജയപദ ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമിനിധി നാമ്നെ നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരി നിർവിശേഷൂന്യവാദി ഭാസ്യാദ്യദേശാന ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൈർ വ്യക്തിവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗുരുദേവ് ജയ്. ഗുരു വൈഷ്ണവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പിന്നെ 21 നമ്മൾ പുതിയ സ്ലൈഡ് തുടങ്ങല്ലേ ചെയ്ത്? ഇന്നലെ 20 വരെ കംപ്ലീറ്റ് ചെയ്ത് 21ലേക്ക് തുടങ്ങല്ലേ നമ്മള് ചെയ്തത് വിഭൂതി യോഗത്തില്. 21 തൊട്ട് തുടങ്ങാം നമുക്ക്, അങ്ങനെയല്ലേ? ഇന്നലെ 20 വരെ കംപ്ലീറ്റ് ചെയ്തില്ലേ? ചെയ്തു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 21ാമത്തെ ശ്ലോകം സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വായിക്കുക. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം. ശ്ലോകം 21. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷം രവിരം സുമാൻ മരീചിർമരുതമസ്മി നക്ഷത്രാണാമഹം ശശി. വിവർത്തനം. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇതില് പറയണത് നമ്മ വിഭൂതി യോഗത്തിലേക്ക്, വിഭൂതി യോഗമല്ല ഈ അധ്യായം. അപ്പൊ ഇതില് 10ാമത്തെ അധ്യായം ശരിക്കും വിഭൂതി യോഗം. അപ്പൊ ഭഗവാന്റെ പല ഐശ്വര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഈ ലോകത്തിൽ കാണുന്ന എല്ലാത്തിന്റെ മെയിൻ ആയിട്ടുള്ളതൊക്കെ ഭഗവാനാണെന്ന് പറയുന്നത്. ഇപ്പൊ രാജാവില് ഇപ്പൊ സാധാരണ ജനങ്ങളായ രാജാവാണെന്നും, അതേപോലെ തന്നെ ഇത് പറഞ്ഞ ആദിത്യന്മാരുടെ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ അധ്യായത്തിന് അത്ര നമ്മള് ഇതില്ല. കാരണം എന്താ വെച്ചാൽ ഇതില് കംപ്ലീറ്റ് ഓരോ കാര്യങ്ങളെ പറ്റി ജസ്റ്റ് പറഞ്ഞു പോണാണ്. അപ്പൊ അതിൽ വലിയ താത്വികമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഏറ്റവും അൾട്ടിമേറ്റും ഏറ്റവും ബെറ്റർ എന്തായിരിക്കും അത് ഭഗവാനായിരിക്കും. ഇപ്പൊ അർജുനന്റെ കാര്യം പറഞ്ഞാലും അപ്പൊ അത് ഭഗവാൻ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യത്തിനും പറ്റി ഒന്ന് വിശദീകരിച്ച് പോണാണ്. അപ്പൊ ഇതിൽ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം 12 ആദിത്യന്മാരുണ്ട്. അപ്പൊ അതില് പല പേരുകളുണ്ട്. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടൻസ് വിഷ്ണു. അപ്പൊ നമ്മൾ പറയുന്ന വിഷ്ണു അല്ല, ആദിത്യന്മാരിലെ പേരിലുള്ള ഒരു വിഷ്ണുവാണ്. അതിന് പറഞ്ഞ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തമനമായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അതായത് നമുക്ക് മരീചി എന്ന് പറയുമ്പോൾ നമുക്ക് മാത്രം ബാക്കിയുള്ള നമുക്ക് ക്ലിയർ ആവും. കാരണം അത് പറയുന്ന മരീചി എന്ന് പറയുമ്പോൾ പറയുന്ന അന്തരീക്ഷചാരികളായ 50 വിധം മരുത്തുകൾ, വായു വിശേഷങ്ങൾ, 50 തരം വായുക്കൾ ഉണ്ടെന്നാ പറയുന്നത്. അതിന്റെ അധിപനാണ് ശരിക്കും ദേവതയാണ് മരീചി. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് 50 തരം മരുത്തുകളിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് മരീചിയാണ്. പിന്നെ നമുക്കറിയാം ആദിത്യന്മാരുടെ കൂട്ടത്തിൽ പറയുമ്പോൾ അത് വിഷ്ണുവാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് വിഷ്ണുവാണ്. ജ്യോതിസുകൾ സൂര്യനാണെന്ന് അറിയാം. മരുത്തുകൾ ഇപ്പൊ പറഞ്ഞില്ല മരീചിയാണെന്ന് പറഞ്ഞ്, നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണെന്ന് ഞാൻ ഭഗവാൻ പറയുന്ന ശ്ലോകം. അപ്പൊ ഇത് ജസ്റ്റ് നമുക്ക് സ്പീഡിൽ പോവാം. ഇത് ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ശ്ലോകങ്ങളല്ല കമ്പാരിറ്റീവ് മറ്റുള്ള അധ്യായങ്ങളെ അപേക്ഷിച്ച്. അടുത്തത് 10:22. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
വേദാനാം സമവേദോസ്മി ദേവാനാമസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. അപ്പൊ വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവ ചൈതന്യവുമാണ് അല്ലെങ്കിൽ അവബോധമാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം 4 വേദങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വേദം സാമവേദമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞത് സാമവേദങ്ങളിൽ ഞാനാണെന്നും. അതുപോലെ തന്നെ ദേവന്മാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ രാജാവാണ്. അപ്പൊ ദേവന്മാരിൽ ഇന്ദ്രൻ ഞാനാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. അതിൽ കൂടെ 6 ഇന്ദ്രിയ, 6th സെൻസ് എന്ന് പറഞ്ഞാൽ 6ാമത്തെ ഇന്ദ്രിയാണ് ശരിക്കും മനസ്സ്. അതാണ്. അപ്പൊ അതില് ഞാൻ അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോ നമ്മളെ രീതിയിൽ 5 ഉള്ളൂ, പക്ഷെ 6 കൂടിയാണ് കുട്ടി പറയുന്നത്. ഷഷ്ടേന്ദ്രിയാണ് നമ്മൾ പറയാ ശരിക്കും. അപ്പൊ അതില് മനസ്സ് ഞാനാണെന്ന് പറയുന്നത്. ജീവഗണങ്ങളിലെ ജീവചൈതന്യമാണ് ഞാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ അംശമാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് ഞാനാണെന്ന് ഭഗവാൻ നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞത് അത് ഞാൻ തന്നെയാണ് ഉണ്ടായിട്ട് നമുക്കറിയാം. ഭഗവാന്റെ അംശമാണെന്ന് കാരണം കൊണ്ട് ഭഗവാൻ തന്നെയാണ് നമുക്കും അറിയാം. അതാണ് ഈ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ജീവശക്തികൾക്ക് പ്രജ്ഞയുണ്ട്. അപ്പൊ അത് ജസ്റ്റ് അതിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവസത്ത എന്ന് പറയുമ്പോ തന്നെ അതിലൊരു അവബോധം ഉണ്ട്, അതില് ആത്മാവുണ്ടാവും. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞത്. അതിൽ ജഡപദാർത്ഥങ്ങൾ, നമുക്ക് സാധാരണ മറ്റുള്ള ഇതിന് ജഡപദാർത്ഥങ്ങളില്ല. അപ്പൊ മൊബൈലിന്റെ കാര്യം പറഞ്ഞ പോലെ മൊബൈലിന് തന്നെ ഹാർഡ്വെയറിന് പക്ഷെ സോഫ്റ്റ്വെയർ വേണം. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അതിന് ജീവസത്ത നമുക്ക് വേണമെങ്കിൽ രീതിയിൽ പറയാം. അതാണ് ജീവസത്തയ്ക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അത് ഇല്ല എന്ന് പറയുമ്പോ. അപ്പൊ അതും കൂടെ വന്നു കഴിഞ്ഞാലോ, ഒരു പദാർത്ഥത്തിന്റെ ഉള്ളിൽ ആ ജീവസത്തയും കൂടെ വന്നു കഴിഞ്ഞാലോ അത് ഫങ്ഷൻ ആവുള്ളൂ. അപ്പൊ അതാണ് നമ്മളെ ഇപ്പോഴത്തെ സയന്റിസ്റ്റും ഇപ്പോഴത്തെ അവര് തമ്മിലുള്ള ശരിക്കും പ്രശ്നം അതാണ്. അവര് നമ്മൾ ഇപ്പൊ ശരീരം തന്നെയാണ് എല്ലാതും എന്നുള്ള ചിന്തിക്കണം. അതിനെ നമ്മൾ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കായ ലെവലിലേക്ക് എത്തിയിട്ടില്ല, ആയ പോയിന്റ്സിലേക്ക്. സയൻസ് വളർന്നു വരുന്നുള്ളൂ. കുറച്ചു മുന്നേ ഞാൻ അതിന്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചിരുന്നപ്പോൾ ഇപ്പൊ സയൻസ് അത് അതിന്റെ ഒരു ഇത് കണ്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രപഞ്ചത്തിന്റെ ഒരു കൺസെപ്റ്റ് നമ്മളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു റിസർച്ച് പേപ്പർ ഞാൻ കണ്ടത്. അപ്പൊ അത് പറയും നമ്മള് അറിഞ്ഞു വരുമ്പോഴേക്കും ഇതും നമ്മളെ മഹർഷിമാര് അത്രയും മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇവര് സ്റ്റഡി ചെയ്ത് അത് നമുക്കറിയാലോ, ജ്ഞാനയോഗത്തിൽ പറഞ്ഞ അവർ ഊഹാപോഹങ്ങൾ കൊണ്ട് അവര് സമയം ഇതാവണം. അവര് അത് ചെയ്ത് അൾട്ടിമേറ്റ് അത് എത്തും. അത് ഈവൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ലെവലിലുള്ള ന്യൂക്ലിയർ സയന്റിസ്റ്റ്, നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള അമേരിക്കൻ സയന്റിസ്റ്റ്, അവരൊക്കെ പറഞ്ഞു, എസ്പെഷ്യലി ഇതായിട്ടുള്ളത് സ്പേസ് ആയിട്ടുള്ള അവരൊക്കെ അൾട്ടിമേറ്റ് ഇത് അക്സെപ്റ്റ് ചെയ്ത് കൂട്ടത്തില്ല. കാരണം അവർ പറയുന്നുണ്ട് എവിടെയാണ് നമ്മളെ സയൻസ് നിൽക്കണ അന്ന് തൊട്ട് നമ്മുടെ ആത്മീയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മിത്തോളജി ഒക്കെ കംപ്ലീറ്റ് ഹിസ്റ്ററി കണക്ട് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ ഇതിൽ വരുന്നത് ജഡപദാർത്ഥം, അതായത് ഒരു മെറ്റീരിയലിൽ നിന്ന് ഒരു ജീവം ഉണ്ടാവില്ല. അപ്പൊ അതിന് ഇവരിപ്പോഴും റിസർച്ച് ചെയ്യുന്നുണ്ട്. വെറുതെ ഒരു മെറ്റീരിയലിൽ നിന്ന്, ബാക്കിയെല്ലാം നമുക്കറിയാം ശരീരം പഞ്ചഭൂതം നിർബന്ധം തരാം. ആ പഞ്ചഭൂതം കൊണ്ട് നമുക്ക് ഒരിക്കലും അത് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ലാപ്ടോപ്പും ഇപ്പൊ നമുക്കറിയാം കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈലൊക്കെ അത് മെറ്റീരിയൽ കൊണ്ട് അത് വർക്ക് ചെയ്യില്ല. അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അതാണ് അത് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മളെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തി നമ്മളിൽ ഉണ്ട്, അത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ അത് നമുക്ക് വേറെ രീതിയിൽ പറയണമെന്ന് വെച്ചാൽ മൊബൈൽ ഇപ്പൊ ഒരു ബന്ധമില്ലാത്ത ഒരു വ്യക്തികളെ കൊണ്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിൽ സോഫ്റ്റ്വെയർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ മനസ്സിലാവില്ല. അവർ നോക്കണമെങ്കിൽ മൊബൈൽ വർക്ക് ചെയ്യണ പോലെ തന്നെ രീതി തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന് ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല എന്ന് പറയുന്നത്. അടുത്തത് 10:23 ആരാ വായിക്കുന്നത്? ഹരേഷ്ണ. ആരും വായിക്കണില്ലേ? ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. ഇത്രയും വെയിറ്റ് ചെയ്യില്ല. ആരെങ്കിലും വായിച്ചില്ലെങ്കിൽ കാരണം നമ്മൾ ടൈം വേസ്റ്റ് ആയി പോകും. ഒരു സെക്കൻഡ് 2 സെക്കൻഡ് ഒക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആൾ വായിച്ചിരിക്കും. രുദ്രാണാം ശങ്കരസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസുനാം പാവകാശ്ചാസ്മി മേരുചികരി നാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം.
അപ്പൊ ഇതിൽ പറഞ്ഞ രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. അപ്പൊ നമുക്കറിയാം 11 ശിവന്റെ ഒരു ഇതുണ്ടെന്ന്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ശിവനാണ്. അത് ശിവനാണ്. അപ്പൊ രുദ്രന്മാര് 11 രുദ്രന്മാരുണ്ടെന്ന് അറിയാം. 11 രുദ്രന്മാരില് ശിവനാണ് ഞാനെന്ന് പറയുന്നത്. അപ്പൊ യക്ഷരാക്ഷസിൽ കുബേരനും, അപ്പൊ അത് നമുക്കറിയാം കുബേരനാണെന്ന് അറിയാം. വസുക്കളിൽ അഗ്നി, അപ്പൊ അഷ്ടവസുക്കൾ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതിൽ അഗ്നിയാണെന്നും അതുപോലെ പർവ്വതങ്ങളിൽ മേരുവാണെന്ന് പറയുന്നത്. പല ചില പർവ്വതങ്ങളുണ്ട്, അതിൽ മേരുവാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ അതാണ്. 11 രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ പ്രധാനമാണ്. അപ്പൊ അത് ശിവൻ എന്ന് പറയുമ്പോൾ ശങ്കരൻ, അതായത് രുദ്രാവതാരം തന്നെ. അത് 11 രുദ്രന്മാരില് ഏറ്റവും ഇമ്പോർട്ടന്റ് ശിവനാണ്, അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ യക്ഷരാക്ഷസിന്റെ അധിപൻ കുബേരൻ, നമുക്കറിയാം കുബേരനാണ്. യക്ഷരാക്ഷസന്മാരുടെ അധിപൻ എന്ന് പറയുന്നത് കുബേരനാണ്. ഡിസ്റ്റർബ് ആവണുണ്ടോ ഹരേഷ്ണ? ആരെങ്കിലും ഓൺ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ഓഫ് ചെയ്യണേ, മ്യൂട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. പ്രകൃതി വിഭവങ്ങൾ സമൃദ്ധമായ ഒരു പർവ്വതമാണ് മേരു. അപ്പൊ മേരുവിന് ഇത്ര ഇമ്പോർട്ടൻസ്, പല പർവ്വതങ്ങളുണ്ട്, പക്ഷെ മേരുവിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാതരം പ്രകൃതി വിഭവങ്ങളും ആ പർവ്വതത്തിനുണ്ട്. അത് കാരണം കൊണ്ടാണ് മേരുവിന് എത്ര ഇമ്പോർട്ടൻസ്. അപ്പൊ അത് ഭഗവാനാണെന്ന് പറയും. അപ്പൊ പ്രകൃതിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തുണ്ടോ, പ്രകൃതി എന്ന് പറയുമ്പോ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതില് എല്ലാത്തിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതാണ് വിഭൂതി യോഗത്തിന്റെ പ്രത്യേകത. അടുത്ത ഹരേഷ്ണ. ശ്ലോകം 24. പുരോദസാം ച മുഖ്യാമാ വിദ്വിപാക്ത ബൃഹസ്പതി സേനാനീനാമഹം സ്കന്ദ സാരസാമാസ്മി സാഗരഃ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപതിമാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ അതങ്ങനെ ജസ്റ്റ് നമുക്ക് മനസ്സിലാവും ഇത് കേൾക്കുമ്പോ തന്നെ. അപ്പൊ അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരോഹിതന്മാരെന്ന് പറയുമ്പോ ദേവന്മാരെ പുരോഹിതന്മാരാണ്. ദേവന്മാരുടെ പുരോഹിതൻ, അതിന് ബൃഹസ്പതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കാർത്തിക, അതും ദേവന്മാരുടെ സേനാധിപനാണ് കാർത്തികൻ, അതായത് സുബ്രഹ്മണ്യ സ്വാമി. പിന്നെ ജലാശയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള കാര്യങ്ങൾ പറയണം. ഇപ്പൊ പുരോഹിതൻ എന്ന് പറയുമ്പോ ഇന്ദ്രന്റെ പുരോഹിതൻ, അതായത് ദേവന്മാരുടെ പുരോഹിതനാണ് ശരിക്കും. ദേവന്മാരുടെ പുരോഹിതനാണ് ബൃഹസ്പതി. അടുത്തത് ഇത് നമുക്ക് സ്പീഡിൽ പോവാം. ഇത് സിമ്പിള് ഇതിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അതാണ് ഉണ്ടാ പോണത്. 25. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരവും യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. കൃഷ്ണ. ഇതിൽ പറഞ്ഞ മഹർഷിമാരിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ വാക്കുകളും അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ നമുക്കറിയാം ഏറ്റവും ഋഷിമാരെന്ന് പറഞ്ഞാൽ അവരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഭൃഗു മഹർഷിക്കുണ്ടെന്ന് അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് ഭൃഗുവാണെന്ന് ഞാൻ പറയുന്നത്. അതേപോലെ സ്പന്ദനം, നമുക്കറിയാം ഓങ്കാരാണ് ഏറ്റവും കൂടുതൽ ആ സ്പന്ദനം, വൈബ്രേഷൻ, അത് ഓങ്കാര ശബ്ദമാണ്. അപ്പൊ അത് ഞാനാണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ യജ്ഞങ്ങൾ, നമുക്കറിയാം നമ്മൾ തിരുനാമ യജ്ഞം ഏറ്റവും കൂടുതൽ നമ്മൾ പറയണല്ലോ, ഭഗവാന്റെ നാമം ജപിക്കാന്നാണ്. അപ്പൊ നാമത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് യജ്ഞങ്ങളിൽ അത് ഞാനാണെന്ന് പറയുന്നത്. പിന്നെ സ്ഥാവരങ്ങളിൽ ഹിമാലയം. അപ്പൊ ഹിമാലയം അത് പെർമനന്റ് ആയിട്ട് ഇരിക്കുന്ന വസ്തുവാണ്. മേരു എന്ന് പറയുമ്പോൾ നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ ഹിമാലയം ചലിക്കില്ല. അപ്പൊ ആ ഒരു ഇതിന്, അപ്പൊ അത് ഞാൻ ചലിക്കാത്ത ആ ഒരു ഇതില് ഏറ്റവും വലുത് ഹിമാലയാണ്. അപ്പൊ അത് ഞാനാണെന്ന് ഭഗവാൻ പറയുന്നതാണ്. അതാണ് ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ ഏറ്റവും പ്രഭാവശാലിയാണ് ഋഷിയായ ഭൃഗു. അപ്പൊ ഭൃഗു ഋഷി എന്ന് പറഞ്ഞത് ബ്രഹ്മന്റെ പുത്രന്മാരുണ്ടല്ല. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളതാണ് ഭൃഗു. അപ്പൊ അത് കാരണം കൊണ്ട് അത് ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ യജ്ഞങ്ങൾ, ഇപ്പൊ എക്സാമ്പിൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം, നമ്മൾ പറയുന്ന യജ്ഞം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമമാണല്ല, നാമയജ്ഞാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്ലോകം നമുക്ക് കോട്ട് ചെയ്യാൻ പറ്റാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നാമജപത്തിന് നമ്മളുടെ ഇമ്പോർട്ടൻസ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
യജ്ഞങ്ങളിൽ നാമജപമാണ് ഏറ്റവും അത് ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ മഹാമന്ത്രം നമ്മൾ ചൊല്ലുന്നത് അതിന് കാരണം ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിന് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ചോദ്യങ്ങളില്ല. അതാണ് നമ്മൾ ഇതിൽ പറയുന്നത്. പിന്നെ മേരു പർവ്വത്തിനേക്കാൾ വലുതാണ് ഹിമാലയ. അതിന് ശരിക്കും മേരു പർവ്വതത്തിന് വലുതാണ് ഹിമാലയം, പക്ഷെ ചലനമില്ല. അത് കാരണം കൊണ്ട് തന്നെ ചലനമില്ലാത്തതിൽ ഏറ്റവും വലുത് ഹിമാലയമാണ്. മേരു പർവ്വതമാണ്, പക്ഷെ അത് ചലനമുണ്ട്. പിന്നെ അത് അതിന്റെ സൈസ് എന്ന് പറഞ്ഞത് അത് കമ്പാരിറ്റീവ് ഹിമാലയമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഹിമാലയ ആകുമ്പോൾ അത് ചലിക്കാത്തതാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് ഹിമാലയത്തിനെ പറ്റി പറയുന്നത്. അടുത്തത് മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 26 വായിച്ചു. 26 വായിക്കണം. അശ്വത്ഥ സർവ വൃക്ഷാണാം ദേവർഷിണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വമേധവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതും ഇതേ എത്രയോളം വൃക്ഷങ്ങളിൽ അശ്വത്ഥം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വൃക്ഷത്തിന് അശ്വത്ഥ പറയുന്നത്. അത് ദേവർഷിമാരിൽ നാരദനും അപ്പൊ ദേവന്മാരെ ഋഷിയും. അപ്പൊ അതിൽ നാരദനാണെന്നും ഗന്ധർവന്മാരിൽ ചിത്രരഥനും കുറെ ഗന്ധർവന്മാരുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ചിത്രരഥനാണ്. അപ്പൊ ചിത്രരഥനും അതേപോലെ തന്നെ യോഗസിദ്ധി കെട്ടിയ കുറെ പേരുണ്ട്, പക്ഷെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കപിലമുനിയാണ്. അപ്പൊ അത് കാരണം അതും ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞാണ്. അപ്പൊ ജസ്റ്റ് അത് അത്ര നമ്മൾ അതിനെ പറ്റി ചിന്തിച്ചാൽ മതി. ഭഗവാൻ വിഭൂതികൾ ഇങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വ്യക്തികളെ സ്ഥലങ്ങളെ അതൊക്കെ എല്ലാതും ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് തീർച്ചയായിട്ടും നമ്മള് എവിടെങ്കിലും ഒരു പറയല്ലേ യുണീക്ക്, അതായത് മറ്റുള്ളതിൽ നിന്ന് ഡിഫറെന്റ് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭഗവാന്റെ ഒരു ചൈതന്യം അത് നമ്മളെ കുടികൊണ്ടിരിക്കും. അങ്ങനത്തെ വ്യക്തി ഇപ്പൊ നമുക്ക് തന്നെ അറിയാം. ഭൗതിക ലോകത്തിലായാലും നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും ചില വ്യക്തികളിൽ ഭഗവാന്റെ ആ ഒരു ഇത് കൂടുതലുണ്ടാവും. അപ്പൊ അത് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇതും ഇതുപോലെ തന്നെയാണ്. മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭഗവാന്റെ ഒരു കടാക്ഷം ഉണ്ടായിരിക്കും. അതൊക്കെയാണ് ഇതിന്റെ ഒരു ഇൻഡയറക്റ്റ് മീനിങ്. പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ദേവഹൂതിയ പുത്രനായ കപിലനാണ് ഭഗവാന്റെ. അപ്പൊ കപിലന് എന്താണെന്ന് പറഞ്ഞെന്നുള്ളതാണ്. കാരണം അത് പൂർണ്ണത, അതായത് യോഗസിദ്ധിയിലൂടെ പൂർണ്ണത നേടിയിട്ടുള്ളതാണ് കപില ഭഗവാൻ. അപ്പൊ അതാണ് പറഞ്ഞത്. അതാണ് ഭഗവാന്റെ പ്രതിനിധി എന്ന് പറയുന്നത്. അതില് ദേവഹൂതിയ പുത്രനാണ്. പിന്നെ അടുത്തത് 10:27. ഹരേ കൃഷ്ണ. ഉച്ചേ ശ്രവസമസ്വാന വിദ്ധി മാമൃതോത്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. ഹരേ കൃഷ്ണ. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസാണ്. ആനകളിൽ ഇന്ദ്രാവഹനായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. നമുക്ക് ആ ഉച്ചറ സർവീസിനെ പറ്റി നമുക്കറിയാം. അത് കുതിര അല്ലെ, അമൃത് നേടാനെ. അപ്പൊ ആ സമയത്ത് കുതിര വന്നതും പിന്നെ ഐരാവതത്തിന്റെ. അപ്പൊ അതൊക്കെ ആനകളിൽ ഇന്ദ്രവാഹനായ ഐരാവതമാണ്. അപ്പൊ ഇന്ദ്രന്റെ വാഹനം കൂടിയാണ് ഐരാവതം. അപ്പൊ അതാണ് പറഞ്ഞത്. അതും ഞാനാണ്. മനുഷ്യരിൽ രാജാവും ഞാനാണ്. അപ്പൊ അത് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഇപ്പൊ രാജാവാണ് മനുഷ്യന്മാരിൽ ഏറ്റവും വലുത്. അതായതുകൊണ്ട് അത് രാജാവ് ഞാനാണ്. അതേപോലെ തന്നെ ആനകൾ എന്ന് പറഞ്ഞ ഇന്ദ്രന്റെ വാഹനമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ അത് കാരണം അത് ഞാനാണ്. അത് ഭഗവാൻ ഇങ്ങനെ പറയില്ല, ഒരു ഏറ്റവും കൂടുതലുള്ള കാര്യങ്ങൾ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ രാജാവ് കൃഷ്ണന്റെ പ്രതിനിധിയാണ്. ഉദാഹരണം പരീക്ഷിത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ. അപ്പൊ നമ്മള് ഇപ്പോഴത്തെ ചിന്താഗതി അല്ല ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികളായിരിക്കും വരുന്നത്. പരീക്ഷിത്, യുധിഷ്ഠിരൻ, അതിന്റെ ഒരു കമ്പാരിസൺ ആണ് അത് പറഞ്ഞു. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി എന്ന് പറയുമ്പോൾ പരീക്ഷിത്തിനെയും യുധിഷ്ഠിരനെയും ശ്രീരാമനെ പോലെയുള്ള വ്യക്തികളെയാണ് നമ്മള് രാജാവ് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യണത്. അതാണ് ഇതില് പറയണത്. ഹരേ കൃഷ്ണ. അടുത്തത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 28. ആയുധാനാമഹം വജ്രം ധേനുനാമസ്മി കാമധൂത് പ്രജനശ്ചാസ്മി കന്ദർഭ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം കൂടെ വായിച്ചോ മാതാജി. 2-3 ശ്ലോകം വായിക്കാം നമുക്ക്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. സ്ലൈഡ് വേണം.
അനന്തശ്ചാസ്മി നാഗാനാം വരുണോയാത സാമം പിതൃനാമ മര്യമാചാസ്മി സംയമതാമഹം. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യു, ദേവതയായ യമനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നുകൊണ്ട് വായിക്കും, 30 കൊണ്ട് വായിച്ചോ, എന്നിട്ട് പറയാം. പ്രഹ്ലാദാശ്ചാസ്മി ദൈത്യാനാം കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രാഹം വൈനദേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. അപ്പൊ നമ്മള് 29, 28 നോക്കിയിട്ട് നമുക്ക് പറയാം. അപ്പൊ അതിൽ ആദ്യത്തെ ശ്ലോകത്തില് പറയുന്ന നാഗങ്ങളിൽ അനേകം ഫണങ്ങളോടുകൂടി ആ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ, ജലജീവികളിൽ വരണം. അപ്പൊ നമുക്കറിയാം അനേകം ഫണങ്ങളുള്ളത് അനന്തൻ. അപ്പൊ അത് ഞാനാണ്. അപ്പൊ അനന്തനും ഭഗവാനാണെന്ന് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ജലജീവികളിൽ വരുണൻ. അപ്പൊ വരുണനാണ്. പൃഥുക്കളിൽ ആര്യമാവണം. പൃഥുക്കൾ എന്നുള്ള ഇത് എടുക്കുമ്പോൾ അതിന്റെ ഏറ്റവും ആ പൃഥുക്കളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആര്യമാവണം. അപ്പൊ ആര്യമാവണ് ഞാൻ. ശിഷ്യകരിൽ മൃത്യുദേവതയായ യമൻ. അപ്പൊ ശിക്ഷിക്കാം. അതിന് ഭഗവാൻ പറയുന്നില്ലല്ലോ. നാസ്തികരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ ലാസ്റ്റ് ഞാൻ വരുന്നുണ്ട്, അവർക്ക് എന്നെ മനസ്സിലാവും. അതെന്ന് പറഞ്ഞാൽ മരണസമയത്താണ്. അതായത് യമദേവൻ വരുമ്പോഴാണ് അവർക്ക് ഭഗവാന്റെ ഒരു ഇത് മനസ്സിലാവണം. അതിന് ശിഷ്യകരിൽ മൃത്യു ദേവതയായ യമൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ദൈത്യരിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് പ്രഹ്ലാദനാണ് കൊടുത്തിട്ടുണ്ട്. കാരണം പ്രഹ്ലാദ മഹാരാജ് ജനിച്ചത് ദൈത്യകുലത്തിലാണ്. അതിനത് പറഞ്ഞു. പിന്നെ കീഴ്പ്പെടുത്തുന്നവന് കാലത്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാലത്തിന് കീഴ്പ്പെടാത്തത് ഒന്നുമില്ല അല്ലെ. നമ്മൾ ഒരു കാലം കഴിഞ്ഞ് അടുത്ത കാലത്താകുമ്പോഴേക്കും പലതും സംഭവിച്ചിരിക്കും. അതിനെ കീഴ്പ്പെടുത്തുന്നവയിൽ കാലമാണ് ഞാൻ. പിന്നെ വന്യമൃഗങ്ങളിൽ സിംഹം, അത് നമുക്കറിയാം. വന്യമൃഗങ്ങളിൽ പക്ഷികളിൽ ഗരുഡൻ, ഏറ്റവും ഇമ്പോർട്ടൻസിൽ പക്ഷികളിൽ ഗരുഡൻ. അതാണ് ഇത്രയും പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്കത് പറയാം. നമുക്ക് തിഥിയും അതിയും സഹോദരിമാരാണ്, കശ്യപ മഹർഷിയുടെ ഭാര്യമാരാണ്. അപ്പൊ തിഥിന്ന് അതീതി എന്നാണ്. തിഥിയുടെ മക്കളാണ് ദൈത്യർ, അതിഥിയുടെ മക്കളാണ് ആദിത്യർ. അതായത് ദേവന്മാരുടെയും അസുരന്മാരുടെയും അമ്മമാരുടെ തിഥിയും അതിയും അല്ല. കശ്യപ മഹർഷിനെ ശരിക്കും ഇവര് രണ്ടുപേരുടെയും തിഥിയുടെയും ഇത് പറയുമ്പോള് കശ്യപ മഹർഷിയുടെ ഭാര്യമാരാണ് ഇവര് രണ്ടുപേരും. അതൊന്ന് തിഥി അതീന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി അത് സ്ലൈഡ് ഇട്ടിരുന്നത്. ഞങ്ങൾക്ക് 31 തൊട്ടിട്ട് 33 വരെ വായിച്ചു മതി. ഹരേ കൃഷ്ണ. 3 ശ്ലോകം വെച്ച് പോകാം. ഹരേ കൃഷ്ണ. പവനഃപവദാസ്മി രാമ ശസ്ത്രഭൃതാവഹം നക്ഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്വനി. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവുമത്രേ സ്രാവ്. ഇതും കൃഷ്ണന്റെ പ്രതിനിധി തന്നെ. ശ്ലോകം 32. സർഗാണാമാതിരന്തശ്ച മദ്യം ചൈവാർജുന അധ്യാത്മവിദ്യാനാം വാദപ്രഹദാമഹം. സൃഷ്ടിയുടെ ആദിമധ്യാവസാനവും ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയത സത്യവുമാണ് ഞാൻ. 33. അക്ഷരാണാമകരോസ്മി ദ്വന്ദ്വസമാസുഗസ്യ ച അഹമേവ വക്ഷയോ കാലോ താദാഹം വിശ്വതോമുഖഃ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ 31 പറയണ എന്തുട്ടാ? ജലജന്തുക്കളിൽ വലിപ്പം കൂടിയത് മനുഷ്യർക്ക് ആപൽക്കരവും അത്ര സ്രാവ്. ഇത് കൃഷ്ണന്റെ പ്രതിനിധിയാണ്. നമുക്കറിയാം സമുദ്രത്തിലെ ഏറ്റവും വലിയ ജീവി എന്ന് പറഞ്ഞത് അത് ശ്രാവണ്. അപ്പൊ അതും ഞാനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതേപോലെ തന്നെ അടുത്തതിൽ പറഞ്ഞത് സൃഷ്ടിയുടെ ആദ്യം അന്ത്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രവും നിർണയ ശാസ്ത്രവുമാണ് നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ അതും ഇതേപോലെ തന്നെ സൃഷ്ടിയുടെ ആദ്യം അത് നമുക്കറിയാവുന്നതാണല്ലോ. ഭഗവാന്റെ എല്ലാം ഭഗവാനാണ് സൃഷ്ടിക്കുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതുപോലെ തന്നെ ശാസ്ത്രങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് അധ്യാത്മശാസ്ത്രം
തർക്കശാസ്ത്രമല്ല, നമുക്കറിയാലോ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ. അത് ഞാനാണ് തർക്കശാസ്ത്രം നിർണയ സത്യവുമാണ്. അപ്പൊ സത്യം, അതായത് തർക്കശാസ്ത്രം എന്ന് പറയുമ്പോൾ ആ വക്കീൽ ഒരു നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാല് അതിൽ സത്യം എന്താണ്, അതാണ് നിർണയ സത്യമാണ് ഞാനെന്നാണ് ഭഗവാൻ പറഞ്ഞത്. സത്യം എന്നല്ല, അത് ഭഗവാനാണ്. അതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പരമബ്രഹ്മമാണ് ചരാചരങ്ങൾ വിശ്രമസ്ഥാനം. അത് നമുക്കറിയാലോ. അതാണ് ആദ്യത്തെ ഇതിൽ പറഞ്ഞത്, സൃഷ്ടിയുടെയും അന്തിമ അവസാനങ്ങളെ പറ്റി പറഞ്ഞത്. പിന്നെ മനുഷ്യരും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനും ഭഗവാനിൽ നിന്ന് ഭിന്നര്. അതും നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ അജ്ഞാനം കാരണമുണ്ട്. അത് ഇവൻ ദേവന്മാർക്കും സംഭവിക്കും. ദേവന്മാർക്കായാലും അവര് നമ്മളിൽ അല്പം ഉയർന്നിട്ടുള്ളൂ, അല്ലാതെ അവര് ഭഗവാനല്ല. അതിനെതിർ പറഞ്ഞു അവർക്കും തെറ്റുപറ്റും, അവരും അജ്ഞതയിലാണ് ശരിക്കും. അതിന് മനുഷ്യരും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ടെന്ന് പറയുന്നത്. അതിന് പറഞ്ഞു നമ്മൾ അവരെ ആരാധിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് അവരേലും നമ്മളേലും കുറച്ച് ഉയർന്ന പദവി മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതിന് അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് വിഭിന്നരാണെന്ന് വിചാരിക്കുന്നു പറയുന്നത്. പിന്നെ 32-ാമത്തേതില് സൃഷ്ടിയുടെ ആദ്യം അധ്യാവസാനങ്ങൾ ഞാൻ തന്നെ, അർജുന ശാസ്ത്രങ്ങൾ അധ്യാത്മ ശാസ്ത്രം, അതിപ്പോ പറഞ്ഞത് നമ്മള്. പിന്നെ ഇതില് വേദവൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14. ഇതിൽ പറയുന്നത് തർക്കശാസ്ത്രം എന്നൊക്കെ പറഞ്ഞു, ആത്മീയ ശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞല്ലോ നമ്മള്. അപ്പൊ അതില് പറയുന്നുണ്ട് അർജുന ശാസ്ത്രങ്ങൾ അധ്യാത്മ ശാസ്ത്രം, അതേപോലെ തന്നെ തർക്കശാസ്ത്രം നിർണയ ശാസ്ത്രമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിനെ പറ്റി ഒന്ന് പറയുന്നതാണ് വേദവൈജ്ഞാനിക 14 വിധം ഉണ്ടെന്ന് പറയുന്നത്. 14 വിധത്തില് 4 വേദങ്ങളുണ്ട്, അവയുടെ 6 അംഗങ്ങൾ. അപ്പൊ 4ഉം 6ഉം 10 പിന്നെ വേദാന്ത സൂത്രം ഇതിൽ ഒരെണ്ണം വിട്ടുപോയാണ് ന്യായശാസ്ത്രം, മതഗ്രന്ഥങ്ങൾ, പുരാണങ്ങൾ. അപ്പൊ ഇതൊക്കെ കൂട്ടി നോക്കുമ്പോൾ നമുക്കറിയാം 14 എണ്ണം വരുന്നുണ്ട്. ഇതാണ് ശരിക്കും ഈ 14 ശരിക്കും വേദ വൈജ്ഞാന ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് പറയണത് 4 വേദങ്ങള്, പിന്നെ അവയുടെ 6 അംഗങ്ങള്, അതാണ് നിരുക്തം ഛന്ദസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 6 വേദാംഗങ്ങളുണ്ട്. ജ്യോതിഷമൊക്കെ അതിലാണ് വരുന്നത്. കൽപ്പം, നമ്മളെ ആചാരങ്ങളൊക്കെ ചെയ്യുന്നത് അതിന്റെ ബേസിലാണ് നമ്മൾ പല ആചാരങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതൊക്കെ വന്ന് കൂടിയിട്ടുള്ളതാണ് ഈ വേദങ്ങളെ 6 അംഗങ്ങൾ പറയുന്നത്. പിന്നെ വേദാന്ത സൂത്രം ശരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള നമ്മളിപ്പോ ഭഗവത്ഗീത തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് വേദാന്ത സൂത്രം നമുക്ക് പറയാം. കാരണം അപ്പൊ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കണക്ഷൻ കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് വേദാന്ത സൂത്രത്തിൽ കൂടെ ചെയ്തു തരുന്നത്. പിന്നെ ന്യായശാസ്ത്രം, അത് നമുക്കറിയാം. റൂൾസ്, എല്ലാത്തിനും റൂൾസ് വേണം. പിന്നെ മതഗ്രന്ഥങ്ങൾ, അത് നമുക്കറിയാവുന്നതാണ്. റിലീജിയൻസ് ഇത് കൂടാതെ പല ഗ്രന്ഥങ്ങളെല്ലാതും ആ മതഗ്രന്ഥങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ പുരാണങ്ങൾ, നമുക്കറിയാം 18 പുരാണങ്ങളും, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് 14 എന്നുള്ള ആ വൈജ്ഞാനം. അപ്പൊ നമ്മൾ ഇതിൽ 14 വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ ഉണ്ടെന്ന് പറയും. ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോ അത് പലതും പല രീതിയിൽ 4 വേദങ്ങളും 4 തരത്തിലാണ് സംസാരിക്കുന്നത്. അതിന് 4 കൊടുത്തിട്ടുള്ളത്. അതുപോലെ 6 അംഗങ്ങൾ എന്ന് പറയുമ്പോഴും അത് 6 തരത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞില്ലേ, ജ്യോതിഷവും അതേപോലെ തന്നെ കൽപ്പവും. ഒന്ന് നമ്മളെ ആചാരങ്ങളായി മാറി, മറ്റൊന്ന് തന്നെ ജ്യോതിഷമായി മാറി. അപ്പൊ അത് രണ്ടും 2 രീതിയാണ്. അതിന് 6 വീണ്ടും 6 എന്നുള്ള രീതിയിൽ വരുന്നത്. പിന്നെ വേദാന്ത സൂത്രം, അത് എൻറ്റയർലി ഡിഫറെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും കൂടെ ഒരു സാരാംശം, നമ്മൾ സൂത്രം എന്ന് പറഞ്ഞ പോലെ തന്നെ ചിന്തിച്ചാൽ മതി. അതാണ് വേദാന്ത സൂത്രം. പിന്നെ പുരാണങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതേപോലെ തന്നെ ന്യായശാസ്ത്രം പറയുന്നുണ്ട്. പിന്നെ അത് ന്യായശാസ്ത്രം, മതഗ്രന്ഥങ്ങൾ, പുരാണം, ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ വരുന്നെന്നാണ് പറഞ്ഞത് 14 ഗ്രന്ഥങ്ങളെ പറ്റി പറയുമ്പോൾ. ഇനി നമ്മൾ 13 അക്ഷരങ്ങൾ ആകാരവും സമാസങ്ങളും ദ്വന്ദ്മാസവുമാണ് ഞാൻ. അനാവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ സൃഷ്ടികർത്ത ബ്രഹ്മാവ് എന്ന് പറയുമ്പോഴേ അത് ഞാനാണെന്നാണ് പറഞ്ഞത്. അത് നമുക്കറിയാം. എല്ലാതും ഭഗവാന്റെ വിസ്തരണം നമുക്കറിയാം. ഭഗവാന്റെ അംശങ്ങളുണ്ട് നമ്മളെല്ലാതും. അപ്പൊ അതിലേറ്റവും ഇമ്പോർട്ടൻസ് നമുക്കറിയാം സൃഷ്ടികർത്താവ് എന്ന് പറഞ്ഞ ബ്രഹ്മാവാണ്. അപ്പൊ അത് ബ്രഹ്മാവ് അത് ഞാനാണെന്നാ പറയുന്നത്. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എല്ലാതും അൾട്ടിമേറ്റ് ആ പരമസത്യമാണ്, എല്ലാത്തിന്റെ കാരണം. അതല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണങ്ങൾക്ക് കാരണമായിട്ടുണ്ടല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെ. അതാണ് ഇതിൽ പറയുന്നത്. അനാവശ്യമായ കാലവും ഇതൊക്കെ ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. പിന്നെ അത് ആകാരം എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ ആകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും സംസ്കൃത അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരത്തിന് 1ാമത്തെ അക്ഷരമാണ് ആകാരം. അതിന് അതിൽ നിന്നല്ല തുടങ്ങുന്നത്. അത് കാരണം കൊണ്ട് അതില്ലാണ്ട് സംസ്കൃത ഭാഷ സ്റ്റാർട്ട് ആവണില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അത് തുടങ്ങണത് ഞാൻ. അപ്പൊ സംസ്കൃത ഭാഷ തന്നെ നമുക്കറിയാം, അത് ദേവലിപി എന്ന് തന്നെയല്ലേ പറയണം. ദേവന്മാരുടെ ഭാഷ എന്ന് പറഞ്ഞത് സംസ്കൃതമാണ്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് അത് ഞാനാണെന്നാണ് പറഞ്ഞത്. അതിന് ആകാരം ഞാനാകുന്നു പറഞ്ഞു തരുന്നത്. ഈ 34 തൊട്ടിട്ട് 36 വരെ ഒന്നും അതിൽ വായിച്ചിരിക്കും.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൃത്യു സർവഹരശ്ചാമുദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തിർവാക്ച നാരീണാം സ്മൃതിർമേധമാ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. 35. സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. 36. ദ്യുതം ചലയ തമസ്മി തേജസ്വിനാമഹം ജയോ അസ്മി വിവാസായോ അസ്മി സത്വം വദാമഹം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നമ്മള് 34 പറയണത് സർവ സംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാൻ. അപ്പൊ ഏറ്റവും നല്ല അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച യശസ് അത് ഭാഗ്യം, ഇതൊക്കെ ഭഗവാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതേപോലെ 35 അതേപോലെ തന്നെ ഇതുള്ളതാണ് സാമവേദ സൂക്തങ്ങൾ. അപ്പൊ നമുക്കറിയാം വേദങ്ങളിൽ സാമവേദമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സൂക്താണ് ബൃഹസ്താമം. അപ്പൊ അത് ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ ഛന്ദസ്സുകൾ വെച്ച് ഗായത്രി, നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻസ് ഗായത്രി മന്ത്രമാണെന്ന്. അപ്പൊ അത് മാസങ്ങളിൽ വെച്ച് മാർഗശീർഷവും, അതായത് നവംബർ തൊട്ട് ഡിസംബർ വരെ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ അത് നമുക്ക് അതിന് ജസ്റ്റ് അത്ര ഇത് ഇമ്പോർട്ടൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ജസ്റ്റ് വായിച്ചു പോകണം. അതെല്ലാതും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഭഗവാന്റെ വിഭൂതികൾ ഓരോന്നോരോന്ന് പറഞ്ഞു തരുന്നതാണിത്. അതാണ് വിവിധ ദേവന്മാർ പാടിയ മനോഹരമായ ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമ. അപ്പൊ സാമവേദത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായ ഗീതങ്ങൾ, അത് ദേവന്മാരെ പ്രകീർത്തിക്കുന്നതും ആയ ലെവലിൽ ഉള്ളത് ഇതാണ് ശരിക്കും അതിന് സാമവേദം എന്ന് പറഞ്ഞത്. അപ്പൊ അതൊരു ചിട്ടയുണ്ട്. അതിൽ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് അതിലെ എല്ലാ മന്ത്രങ്ങള്. അതാണ് സാമവേദത്തിന്റെ പ്രത്യേകത. ഇവയിൽ ആകർഷവും പാതിരാവിൽ പാടുന്നതുമായ ഒരു ഗീതമാണ് ബൃഹസ്താമം. അപ്പൊ അത് എന്താണെന്ന് നമുക്കൊന്ന് പറഞ്ഞു തന്നാണ്. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ബൃഹസ്താമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോ അതെന്താണെന്നാണ് പറഞ്ഞത്. അത് പാതിരാവിൽ പാടുന്ന ഒരു ഗീതമാണെന്നാണ് പറയുന്നത്. അത് ഇതില് സാമവേദത്തിലുള്ള ഒരു സൂക്തമാണ്. പിന്നെ നിയമബന്ധനങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ഗായത്രി മന്ത്രം. ശബ്ദാവതാരമായ ഗായത്രി മന്ത്രത്തെ അറിയപ്പെടുന്നു. നമുക്കറിയാം ഗായത്രി മന്ത്രം എന്ന് പറയുമ്പോൾ അതിന്റെ നിയമബന്ധനങ്ങൾ മാത്രമല്ല, അതിന് ശരിക്കും ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു മന്ത്രം. നമുക്ക് ഗായത്രി മന്ത്രം കൊടുക്കാന്നല്ലേ പറയപ്പെടും. അപ്പൊ അത് കൊടുക്കുന്നതോടുകൂടി പൂർണ്ണത നേടുന്നു, അത് ആ ലെവലിലേക്ക് ഉയരുന്നല്ല പറയാം. അപ്പൊ അത് തന്നെയാണ് അത് ഞാനാണെന്നാണ് പറയുന്നത്. അതിന് ഗായത്രി മന്ത്രത്തിനെ പറ്റിയും പറയണം. മന്ത്രങ്ങളിൽ ഗായത്രി മന്ത്രത്തിനെ പറ്റിയുള്ള ഇമ്പോർട്ടൻസിന് ഭഗവാൻ പറയണത് അത് ഞാനാണെന്നും കൂടിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അടുത്തത് ഇത് വായിക്കും. 3 ശ്ലോകം വായിച്ചു മതി. 36 തൊട്ട്. കൃഷ്ണ. 36 തൊട്ട് 38 വരെ ഒന്ന് വായിച്ചോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നില്ലേ? ആരാ? ഹരേ കൃഷ്ണ. എനിക്ക് ചെറിയ കോൾഡ് പിടിച്ചു, അതാരണോണ്ടേ. ഹരേ കൃഷ്ണ. വായിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാം വ്യാസകവിയുടെ കവി. വിഷ്ണുകുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകളിൽ ഉഷനാണ് ഞാൻ.
അടുത്ത ശ്ലോകം വായിച്ചു. ദണ്ഡോ ദമയതാസ്മി നിധീരസ്മി ജഗീഷത മൗനം ചാവ ജ്ഞാനാം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്ന എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. യച്ചാപി സർവ്വഭൂതാനാം ബീജം തദമഹം അർജുന ന തദസ്മി വിന യസ്മ്യാത്മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദ്യ ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിലൊന്നും നിലനിൽപ്പില്ല. ഓക്കെ, താങ്ക് യു മാഡം. അപ്പൊ ഇതില് പറയണത് 36ാമത്തെ ശ്ലോകത്തിൽ വഞ്ചകരിൽ ചൂതുകളിൽ തേജസ്സുകളിൽ തേജസ്സും ഞാനാകുന്നു, ജയവും സമുദ്യുക്തമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ അതില് നമ്മള് വഞ്ചകര് എന്ന് പറയുമ്പോള് ഭഗവാനെ വഞ്ചിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെ വഞ്ചിക്കണം നമുക്ക് മനസ്സിലാവില്ല. അതിന് പറഞ്ഞ അത്ര ബുദ്ധിമുട്ടാണ് ഭഗവാന്റെ. അതിന് വഞ്ചകര് ചൂതുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വഞ്ചകര കളിയാണ് ശരിക്കും ചൂതുകളി. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ്. അതിന് പറയും നമുക്ക് ആരെ വേണമെങ്കിലും പറ്റിക്കാം, ഭഗവാനെ പറ്റിക്കാൻ പറ്റില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതെല്ലാം നമുക്ക് കാണുന്നു. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് പറഞ്ഞിരുന്നത് വഞ്ചകരിൽ ചൂതുകളിയും തേജസ്സുകളിൽ തേജസ്സും. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് മ്യൂട്ട് ചെയ്യാൻ പറയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചേരി ചൂതുകളിൽ തേജസ്വികളായ തേജസ് ഞാനാകുന്നു, ജയവും സമുദ്രവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ അത് ഭഗവാൻ അതിനെ പറ്റിയാണ്. അപ്പൊ നമ്മള് ഇതൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവാനെ പറ്റിക്കാൻ പറ്റില്ല. പറ്റിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അതിന് വഞ്ചകരി ചൂതുകളി എന്ന് പറഞ്ഞാൽ, ചൂതുകളി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടാണ്. വഞ്ചകരിയില് വഞ്ചകന്മാർക്ക് പറ്റിയ കളിയാണ് ഈ സാധനം. അപ്പൊ അത് ഞാനാണെന്നാണ് പറയുന്നത്. അതിന് അതിന്റെ പ്രത്യേകത. അപ്പൊ വഞ്ചകരി ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു, ജയവും സമുദ്രമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അങ്ങനെ ആ ശ്ലോകം. വിഷ്ണുകുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുന്നുകളിൽ വ്യാസനും ചിന്തകരിൽ ഉഷ്ണകവിയുമാണ് ഞാൻ. അപ്പൊ വിഷ്ണുകുൽ ഭഗവാന്റെ കുലം എന്ന് പറയുന്നത് വിഷ്ണുകുലാണ്. അതില് അപ്പൊ വാസുദേവൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പിതാവാണ്, നമുക്കറിയാം വാസുദേവൻ. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാന് വാസുദേവൻ എന്ന് പറയുന്നത്. അപ്പൊ പാണ്ഡവരിൽ അർജുനനും, അത് ഞാൻ പറഞ്ഞത് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പേരുണ്ടെങ്കിലും അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് അർജുനനാണ്. അത് കാരണം കൊണ്ടാണ് പാണ്ഡവരിൽ അർജുനനും. പിന്നെ മുന്നുകളിൽ വ്യാസമുനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതും ഭഗവാന്റെ തന്നെ അവതാരണമാണ് അല്ലെ. സാഹിത്യമായിട്ടുള്ള അവതാരണമാണ് ഭഗവാൻ. അത് ആ ഗ്രന്ഥങ്ങൾ രചിക്കുന്ന മുഴുവനും വ്യാസദേവനാണ്. അപ്പൊ അത് ഭഗവാന്റെ തന്നെ അവതാരണമാണ്. അല്ലെങ്കിൽ തന്നെ പറയാം അതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഭഗവാന്റെ വിഭൂതിയാണ് വ്യാസദേവൻ എന്ന് നമുക്ക് പറയാം. ചിന്തയിലെ ഉഷ്ണകവിന് എന്ന് പറയുന്നത് നമ്മളെ അതിൽ പറഞ്ഞ അസുരന്മാരുടെ ഗുരുവിന് ശുക്രാചാര്യൻ എന്ന് പറയാം. ശുക്രാചാര്യനാണ് അസുരന്മാരുടെ ഗുരു. അപ്പൊ ഉഷ്ണസ് എന്ന് അതിന് വേറൊരു പേരും കൂടി ഉണ്ട് ശുക്രാചാര്യര്. അതാണ് അത്. അപ്പൊ അത് ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ ശുക്രാചാര്യനാണ് ശരിക്കും ആ കവികളിൽ കവി. അതായത് കവികളെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് മുൻകൂട്ടി പല കാര്യങ്ങൾക്ക് അവർക്ക് കാണാൻ പറ്റും. അത് കാരണം കൊണ്ടാണ് കവി എന്നുള്ള ഉദ്ദേശം. അപ്പൊ അത് ശരിക്കും പാണ്ഡവർക്ക്. അതിന് നമുക്കൊരു കഥ തന്നെ അറിയാലോ. മഹാബലിയുടെ സമയത്ത് വരുന്ന കഥ അപ്പൊ പറയുന്നുണ്ടല്ലോ, അത് വേഷം മാറിയിട്ടാണ് വരുന്നതെന്നൊക്കെ പറയണം. അപ്പൊ അത്തരം ചിന്തിക്കാൻ, അത് മുൻകൂട്ടി കാണാനുള്ള കഴിവ് കവികൾക്ക് ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ശുക്രാചാര്യനെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ അവതരണം ഉണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട് നമ്മുടെ ബുക്കിൽ. അപ്പൊ ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണത്. ഇപ്പൊ നമുക്കറിയാം എല്ലാത്തിന്റെ ഉത്പത്തി എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്പത്തി വരുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ അതിന്റെ വിസ്തരണം, ഭഗവാന്റെ വിസ്തരണം ഫസ്റ്റ് സ്റ്റാർട്ട് ആവുന്നത് ബലരാമനിൽ നിന്ന്. അപ്പൊ ശ്രീകൃഷ്ണൻ ഭഗവാനിൽ നിന്ന് ബലരാമൻ വരുന്നു. ബലരാമനിൽ നിന്ന് പിന്നെ 4 പേർ, ബലരാമനിൽ നിന്ന് പിന്നെ വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രത്യുമ്നൻ, 4
വിസ്തരണങ്ങൾ വരുന്നു. ബലരാമന് 4 വിസ്തരണങ്ങൾ വരും. അപ്പൊ അതിൽ കഴിഞ്ഞിട്ട് പിന്നെ സംഘർഷണിൽ നിന്നാണ് വീണ്ടും നാരായണന്റെ വിസ്തരണം വരുന്നത്. ആ നാരായണനിൽ നിന്നും താഴത്ത് കാണിച്ചിട്ടുള്ള പോലെ വാസുദേവൻ, സംഘർഷണം, അനിരുദ്ധൻ, പ്രത്യുപ്തൻ എന്ന് വരുന്നുണ്ട്. ആ സംഘർഷണം പിന്നെ അപ്പൊ 2 സംഘർഷന്മാരുണ്ട്. ഈ സംഘർഷണത്തിനാണ് കാരണോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു വരുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഭഗവാനിലുള്ള വിസ്തരണങ്ങളെ പറ്റി പറയണതാണ്. അതില് ശരിക്കും നമ്മളിപ്പോ ക്ഷീരോദശം, ഗർഭോദശേഷം, കാരണോദശേഷം ഇപ്പൊ പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും പറയുമ്പോൾ പറയാം, അല്ലാതെ ഭഗവാനിൽ നിന്ന് വരുന്നെങ്കിൽ പറഞ്ഞാലും അത് പലതരം വിസ്തരണത്തിൽ കൂടിയാണ് അത് വരുന്നത്. അപ്പൊ നാരായണന്റെ സംഘർഷണിൽ കൂടിയാണ് കാരണോദശായം വിഷ്ണു, ഗർഭോദശായം വിഷ്ണു, ക്ഷീരോദശായം വിഷ്ണു വരുന്നത്. പിന്നെ നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികൾ, ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളെയും മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അപ്പൊ അതായത് ദണ്ഡം, അതായത് ശിക്ഷ. അപ്പൊ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പറഞ്ഞ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത് ചെയ്യണ്ടെന്നല്ല, നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ഇട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് പിന്നെ അതിൽ നമ്മൾ ഭഗവാൻ ഒരു കാര്യം ചെയ്യില്ല. പക്ഷെ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമത്തിനനുസരിച്ച് നമ്മള് ഇപ്പൊ ചില വ്യക്തികൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല, എല്ലാവരും ഭഗവാൻ സൃഷ്ടിച്ചതാണ്, അപ്പൊ പിന്നെ എന്തിനാണെന്ന് ചോദിക്കണതിന്റെ ആൻസറാണ് ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നിയമം അതിനനുസരിച്ച് കർമ്മത്തിനനുസരിച്ച് കണക്ട് ആയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. അതായത് അതിനെപ്പറ്റി നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാൻ പറ്റും? ആരെങ്കിലും അതിനെപ്പറ്റി ഒന്ന് എന്താണ് അങ്ങനെ ആരെങ്കിലും പറയാ, അല്ലെങ്കിൽ നമ്മളെ ഐഡിയ എന്താണ്? ഇങ്ങനെ ചോദിക്കുമല്ലോ ചിലര്. ഒന്ന് നിങ്ങളെ ഐഡിയ ഒന്ന് പറഞ്ഞു തന്നെ അതിനെപ്പറ്റി ഒന്ന്. നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, അത് ഞാനൊന്ന് പറയുന്നത്. ആ ഒരു പോയിന്റിനെ പറ്റി ഒന്ന് പറഞ്ഞു. അതെനിക്കൊരു ഐഡിയ, നമുക്കൊന്ന് എന്താ അതിന്റെ മീനിങ്? ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. അതും കൂടെ കുറച്ചും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒന്ന് ആഡ് ചെയ്തിട്ട് പറയാം. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചേഞ്ചസ് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറയാം. ഹരേഷ്ണ, हरे कृष्णा प्रभु जी। भगवान का बहिरंग शक्ति दुर्गा देवी है ना, दुर्गा देवी है, അതാണ് പറയുന്നത് പ്രഭുജി. ദണ്ഡം തരുന്നത് ഞാനാണെന്ന്. അതെ, ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ എന്താ പറയാ, ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ സാധാരണക്കാർക്ക്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കണമല്ലോ. ഇപ്പൊ സാധാരണ ചോദിക്കുമല്ല, വ്യക്തികൾ ചോദിക്കൂലേ, എല്ലാം ഭഗവാനല്ല സൃഷ്ടിച്ചത്, അപ്പൊ ഭഗവാൻ എല്ലാം നോക്കിക്കോളെന്നൊക്കെ പറയൂലേ. സാധാരണ സംസാരിക്കണ ഒരു ഇതാണ്. അത് നമ്മൾ പറയുമ്പോൾ നമ്മളത് പറയണ്ട, അതിന്റെ കാരണം പറഞ്ഞു കൊടുക്കണമല്ലോ, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ റിപ്ലൈ പറയാ? ഞാൻ ഓക്കെ, ദുർഗാദേവി ഉണ്ട്, അപ്പൊ ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറയൂലേ? കൃഷ്ണ, ദുഷ്കൃതികളെ അടിച്ചമർത്താന്നുള്ള, അവരെ അടിച്ചമർത്തുമ്പോ ദണ്ഡനം ചെയ്യാലോ. അപ്പൊ അത് കുഴപ്പമില്ല, അതാണ് ദണ്ഡനാർഹം എന്ന് പറയുന്നത്. ദുഷ്കൃതികളെ ഭഗവാൻ സ്വീകരിക്കുന്നില്ലല്ലോ. ഇല്ല, അത് ശരിയാ, പോയിന്റ് ശരിയാ. പക്ഷെ നമ്മള് ദുഷ്കൃതികൾ എന്ന് പറയുമ്പോള് അത് കുറച്ചും കൂടെ പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് ഭൗതിക ലോകത്തില് ഭഗവാൻ ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഭൗതിക ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അതില് കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അതിന്റെ ശിക്ഷ കിട്ടും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് എൻജോയ് ചെയ്യും, എനിക്ക് തോന്നിയ പോലെ. നമുക്കിപ്പോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു ഇന്ത്യയിലാണെങ്കിലും കുറച്ച് നിയമങ്ങളുണ്ട്. നമുക്ക് പറയുമ്പോൾ നമുക്ക് എല്ലാതും ഇവിടെ പറയുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയും. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ആർക്ക് ക്രോസ് ചെയ്തോ അവിടെ ഭഗവാനല്ല ചെയ്യണം, ഭഗവാന്റെ ശക്തിയാണ് ഇതൊക്കെ ചെയ്യണം. അപ്പൊ പ്രകൃതിയുടെ മാതാജി പറഞ്ഞ പോലെ തന്നെ ആ പ്രകൃതിയുടെ ശക്തി കൺട്രോൾ ചെയ്യുന്നത് ദുർഗാദേവിയാണ്. അപ്പൊ ദുർഗാദേവിനെ ആ ശിക്ഷകൾ നടപ്പിലാക്കുന്നത്, അത് ശിക്ഷ എന്ന് മാത്രമല്ല,
പ്ലസ് ആയാലും അത് ഐശ്വര്യം കൊടുക്കുന്നതും അതേപോലെ തന്നെ ശിക്ഷ കൊടുക്കുന്നതും ദുർഗാദേവിയുടെ കൺട്രോളിലാണ്. അതിന് ഇതിൽ പറഞ്ഞു. അപ്പൊ അത് ഞാനാണ് ആ ദണ്ഡം എന്ന് പറഞ്ഞത്, അത് ഞാൻ. കാരണം അത് ഭഗവാന്റെ തന്നെ ഒരു നിയമം എന്ന് പറഞ്ഞത് ഭഗവാൻ ഉണ്ടാക്കിയാണല്ലോ. അപ്പൊ നമ്മളെ ഇതിൽ പറയുമ്പോൾ ഭരണഘടന എന്ന് പറഞ്ഞ അല്ലെങ്കിൽ നിയമം എന്ന് പറഞ്ഞത് അത് ഇന്ത്യയിലത്തെ നിയമമാണ്. അപ്പൊ ഇന്ത്യയാണല്ലോ അതില്ല അന്ന് പറഞ്ഞപ്പോ അത് ഭഗവാനാണെന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു വ്യക്തി പറയണ അല്ലാതെ ഭഗവാൻ സൃഷ്ടിച്ചതല്ല, അപ്പൊ നമ്മൾ എന്തെങ്കിലും കുഴപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്താൽ എന്ന് പറയുന്നത് വെച്ചാൽ അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമുക്ക് കർമ്മഫലം കിട്ടും. അതിന് ഭഗവാനെ നമ്മൾ കണക്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് എല്ലാതും ചെയ്തിട്ട് ഇനി എല്ലാതും ഭഗവാൻ നോക്കുന്ന പറഞ്ഞാൽ നടക്കില്ല. അതാണ്. കാരണം നമ്മള് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ശരി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് ഇപ്പൊ നമുക്കൊരു നിയമം, ഈ ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് നമ്മൾ ശരി ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അതിന്റെ അപ്രിസിയേഷൻ കിട്ടും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ശിക്ഷ കിട്ടും. അതാ നിയമമാണ്. അപ്പൊ അത് ഇതിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പൊ നമ്മള് തെറ്റുകളെല്ലാം ചെയ്തിട്ട് നമുക്ക് അതിന്റെ കർമ്മഫലങ്ങൾ കിട്ടുന്ന സമയത്ത് ഭഗവാൻ ഇതെന്താ ചെയ്തെന്ന് ചിന്തിക്കരുത്. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളിൽ ജ്ഞാനവുമാണ് ഞാൻ. ഇതൊക്കെ ഭഗവാന്റെ വിഭൂതി പറയുന്നതാണ്. പിന്നെ അടുത്തത് 39 വായിച്ച ഇല്ലല്ല, 2 ശ്ലോകം കൂടെ ഉള്ളു. 39, 40, 41, 4 ശ്ലോകം കൊണ്ട് വായിച്ചു കഴിഞ്ഞു. 1, 2, 3, 4 4 ശ്ലോകം കൊണ്ടേ ഉള്ളു മാതാജി. 4 ശ്ലോകം ആരെങ്കിലും വായിച്ചിരിക്കും. ഹരേ കൃഷ്ണ. യത്വാദി സർവഭൂതാനാം ബീജം തഥാ അഹമർജുന ന തത്തസ്തി വിനാ യജ്ഞമയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെ ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിലും നിലനിൽപ്പില്ല. 40. നന്ദോ അസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ ദുദ്വേഷതാ പ്രോക്ത വിഭൂതിർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. 41. യത് വിഭൂതിമയത് സ്വത്വം ശ്രീമദൂർജിതമേവ വാ തത്തത് ഏവാവഗച്ഛാം ത്വം മമ തേജോ അംശം സംഭവം. വിഭൂതി മത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. 42. അത ഏവ ബഹുനൈതേന കിജ്ഞാനതേന തവാർജുന വിഷ്വ്യാഹമിതം കൃത്സ്നേനാമേകാംശേന സ്ഥിതോ ജഗത്. അല്ലയോ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ടെന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തെ വ്യാപിച്ച് അതിന്റെ നിലനിർത്തുന്നത്. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. താങ്ക് യു മാതാജി. അപ്പൊ ഇതില് ഭഗവാൻ പറഞ്ഞത് വീണ്ടും ആ വിഭൂതി രോഗങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന അല്ലയോ അർജുന, സർവ്വഭൂതങ്ങളുടെ ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിലൊന്നും നിലനിൽപ്പില്ല. അപ്പൊ ആദി ബീജം അത് നമ്മളിപ്പോ ആദ്യത്തെ തന്നെ കണ്ടില്ല. ഭഗവാന്റെ വിസ്തരണങ്ങളെ പറ്റി പറയുമ്പോ ഭഗവാനിൽ നിന്നാണ്, ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് എല്ലാതും വന്നതും പോലെ ആദി ബീജം. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് ഭഗവാനിൽ നിന്ന് പറഞ്ഞു. അപ്പൊ ആദി ബീജം അതായി. അപ്പൊ എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്നിട്ട് ഞാനില്ല. അപ്പൊ എന്നിൽ നിന്നാണ് എല്ലാതും വരുന്നത്. അപ്പൊ ഞാനില്ലെങ്കിൽ അത് നിന്ന്. ഇപ്പൊ എന്നിൽ ഇപ്പൊ നമ്മള് പറഞ്ഞു വെച്ചിപ്പോ നമ്മള് TV കണ്ടുകൊണ്ടിരിക്കുമ്പോ ലൈറ്റ് ഓഫ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പൊ എല്ലാതും അതിൽ നിന്നാണ് കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് പറഞ്ഞ എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. പിന്നെ അടുത്തത് ശത്രുക്കളെ ജയിക്കുന്നവൻ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഇത്തരം തന്നെ ഭഗവാൻ പറഞ്ഞത് ജസ്റ്റ് ഒരു സൂചന മാത്രമാണ്. അപ്പൊ അതിന് പറയാം ഭഗവാന്റെ വിഭൂതികൾക്കോ അതുപോലെ ഭഗവാന്റെ അതേപോലെ തന്നെ വിസ്തരണങ്ങൾക്കോ അവതാരങ്ങൾക്കോ എണ്ണമില്ല എന്ന് നമുക്കറിയാം. കാരണം അത്രയാണ് പറയില്ല, സമുദ്രത്തിന്റെ തിരമാല കണക്കിന് ഭഗവാന്റെ അവതാരങ്ങൾ വിഭൂതികളൊക്കെ വന്നുകൊണ്ടിരിക്കണം. അതിന് പറഞ്ഞാൽ അതിന് എണ്ണമില്ല, അതിന് അവസാനമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഇത് നമുക്ക് അർജുനൻ ചോദിച്ച ഭക്തി കൊണ്ട് എത്ര ഭഗവാന്റെ കാര്യങ്ങൾ എത്ര കേട്ടാലും മതി വരാത്ത കാരണം കൊണ്ടാണ് ഭഗവാനോട് ചോദിക്കുന്നു, ഭഗവാനെ അത് എനിക്ക് ഒന്നും കൂടെ പറഞ്ഞു തരാം. ഒരു ആനന്ദം ലഭിക്കാനും കൂടി മാത്രമാണ്. അപ്പൊ ഇത്രയും കേട്ടിട്ടും
ഇനിയും പറഞ്ഞു വരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിയില്ല, അത്ര അധികം ഉണ്ടെന്ന് ഭഗവാൻ പറയുന്നതാണത്. പിന്നെ അടുത്തത് പിന്നെ വിഭൂതി മറ്റും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതും ഇതേപോലെ തന്നെ അതിന് നമ്മൾ പറഞ്ഞത്, നമ്മൾ എവിടെയെങ്കിലും അത്രയും തേജസ്സായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അത്രയും സൃഷ്ടിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം അത് ഭഗവാന്റെ ഒരു കണിക അതിൽ നിന്ന് ഉണ്ടാവും, ഒരു ഭഗവാന്റെ ഒരു കടാക്ഷം അതിലുണ്ടാവും. അത് മനുഷ്യനായാലും എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതുണ്ടാവും. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം, അപ്പോഴോ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യും. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അത് പിന്നെ അടുത്തത് ലാസ്റ്റ് പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ, അല്ലേ അർജുന, ഇനി വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഈ മഹാപ്രപഞ്ചം തന്നെ പറയുന്നത് ഭഗവാന്റെ ഒരു അംശമാണ്. അതാണ് ഭഗവാന്റെ വലിപ്പം. നമുക്ക് ചിന്തിക്കാന് അതീതനാണെന്ന് പറയുന്നതിന് അത് കാരണം അതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റൂല. അതിന് ഞാൻ നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ഒരു ബാക്ടീരിയ നമ്മൾ ഉണ്ടെന്ന് ബാക്ടീരിയക്ക് അറിയാൻ പറ്റില്ല, അല്ലെ? ബാക്ടീരിയക്ക് അതിന്റെ ചിന്താശക്തി ഇല്ല. അതേ ലെവലിലാണ് നമ്മള്. അചിന്ത്യൻ എന്ന് പറയുമ്പോൾ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. ബാക്ടീരിയക്ക് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ചെറിയ വയറ്റിൽ എവിടെയെങ്കിലും ചെറിയ ബാക്ടീരിയക്ക് നമ്മൾ എന്താണ് ചിന്തിക്കാൻ, അതിന്റെ നമ്മളെ പറ്റിയുള്ള ലോകത്തെ പറ്റി ചിന്തിക്കാൻ കഴിയില്ല. അതേപോലെ ആയിരിക്കും ഭഗവാന്റെ ഇതെന്ന് പറയുന്നത്. അതിന് അചിന്ത്യൻ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതൊരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനില്ല. അപ്പൊ ഭഗവാന്റെ കഴിവ് അല്ലെങ്കിൽ ഭഗവാന്റെ ആ വലിപ്പാണ് ഇതില് കാണിച്ചിട്ടുള്ളത്. ഭഗവാൻ അതുപോലെ തന്നെ അതിൽ വിഭൂണ് അണുന്ന് നമ്മൾ പറയും. അതായത് ശരിക്കും ജീവാത്മാവ് അണു, അതേപോലെ തന്നെ പരമാത്മാവ് വിഭു എന്ന് പറയുമ്പോൾ തന്നെ അണു എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ അംശമാണ്. അതാണ് നമ്മളിത്. അപ്പൊ രണ്ടും ഭഗവാനാണ് നമുക്ക് പറയാം. പക്ഷെ ഭഗവാൻ വിഭു, അതാണ് ഈ ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നതും അന്നൊരു ചെറിയ ഒരു ജീവാണുവിന്റെ ഉള്ളിലിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതാണ് നമുക്ക് ഭഗവാൻ അചിന്ത്യനാണെന്ന് നമ്മള് പറഞ്ഞു വരുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ട് തന്നെയാണ് പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്. ഈ അധ്യായം നമ്മളെ കഴിഞ്ഞ വിഭൂതി യോഗം അത്ര ഇതുള്ള അതല്ല. ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ പറയുന്നതാണ്. ഇതില് താത്വികമായിട്ടുള്ള കാര്യങ്ങൾ കുറവാണ്. അതാണ് ഞങ്ങൾക്ക് ഒരു സ്പീഡിൽ പോയത്. അപ്പൊ ഇനി ഇതില് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കും ക്വസ്റ്റ്യൻസ്. ഒന്നാമത്തെ ഞാനൊരു ചോദ്യം ചോദിക്കാം. വിഭൂതി യോഗം നമ്മൾ പഠിച്ചല്ല, മനസ്സിലായില്ലേ? എന്താണ് വിഭൂതി യോഗം? ആരെങ്കിലും ഒന്ന് പറയാം. നമുക്ക് മനസ്സിലായത് ഇപ്പൊ ഇത്ര നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് മനസ്സിലായത് കാര്യം ഒരു ഷോർട്ട് പോലെ. ഹരേഷ്ണ മാതാജി ആരെങ്കിലും ഒന്ന് പറയാം. നമ്മള് വിഭൂതി യോഗം വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഭഗവാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന്റെ പലതരത്തിലുള്ള വിഭൂതികൾ നമ്മളിപ്പോ മനസ്സിലാക്കി. Okay. ഓരോ സംഗതികളിലും അതിന്റെ ഏറ്റവും മൂർത്തിമത്തായിട്ട് നിൽക്കുന്നതാണ് ഭഗവാൻ. അപ്പോ അതായിട്ടുള്ള യോഗത്തിനെയാണ് വിഭൂതി യോഗം എന്ന് പറയുന്നത്. അതായിട്ടുള്ള ബന്ധം ഭഗവാന്റെ ആ ശക്തിന് ശരിക്കും വിഭൂതി എന്ന് പറയുന്നത്. അതായത് എല്ലാം കൺട്രോൾ ചെയ്യാൻ ഭഗവാൻ എല്ലാം എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് നമുക്ക് പ്രകൃതിയിലെ തന്നെ പല കാര്യങ്ങൾ വെച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതൊക്കെ ഞാനാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് അത്രയും നമുക്ക് വിഭൂതി ലോകത്തിൽ ചാപ്റ്റർ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള ചാപ്റ്ററിനെ വെച്ച് നോക്കുമ്പോൾ ഇത്ര ഇമ്പോർട്ടൻസ് കുറവെന്ന് പറയുന്ന ഇമ്പോർട്ടൻസിന്റെ കുറവല്ല, നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് എളുപ്പമാണ് വിഭൂതി യോഗം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇതില് പറഞ്ഞതില്? മറ്റേത് മനസ്സിലായില്ലേ? ആയ ചോദ്യം, അതായത് ആ കർമ്മബന്ധമായിട്ട് അത് ക്ലിയർ ആയില്ലേ? അല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഞാൻ ആ പറഞ്ഞ പോയിന്റില്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളെ നാട്ടില് കേൾക്കുന്ന ഒരു ശബ്ദമാണ്. അല്ലാതെ ഭഗവാൻ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംസാരിക്കുമ്പോൾ അത് അതിന്റെ മീനിങ് തെറ്റണെന്ന് നമുക്ക് പറയേണ്ടി വരുമല്ലോ ചില സമയത്ത്. അത് മനസ്സിലായ പോയിന്റ്? അതിലെന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ആ പോയിന്റില്? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ലേ? അത് ഹരേഷ്ണ ശരി, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേഷ്ണ പിന്നെ വേറൊരു പോയിന്റ്സ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്
ഇത് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട് നമ്മളെ ഓപ്പൺ ബുക്കിന്റെ. അപ്പൊ അത് നോക്കാം. അപ്പൊ അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. മാർക്കിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ല, ഞാൻ നോക്കട്ടെ. അല്ലെങ്കിൽ മാർക്കിന്റെ ഇങ്ങനെ ഫസ്റ്റിന് നമ്മളെ ചാപ്റ്റേഴ്സിന്റെ ഞാനിപ്പോ തന്നെ നോക്കിയിട്ട് പറയാം. ഒരു സെക്കൻഡ്. ക്വസ്റ്റ്യൻ ഇതുവരെ വന്നില്ലേ പ്രഭുജി? അയച്ചിട്ടില്ലേ? ഗ്രൂപ്പില് കണ്ടില്ലല്ലോ. കണ്ടില്ല, ഞാനത് ഒന്നുകൂടെ വിടപ്പ, ഞാൻ നോക്കട്ടെ. അതില് മാർക്കിന്റെ കാര്യങ്ങളും ഉണ്ട്, അത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വിടാം. അതായത് എങ്ങനെയാണ് നമ്മളെ ഹെഡിങ്ങിന്റെ അതുപോലെ സബ്ജക്ട് അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മാർക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എഴുതുമ്പോ അതിനനുസരിച്ച് ശ്രദ്ധിച്ചെഴുതാം. കാരണം വേറെ ടീച്ചേഴ്സ് അത് നോക്കാം. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ടെമ്പിളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് വേറെ ടീച്ചേഴ്സ് നോക്കിയിട്ട് പിന്നെ അവര് മാർക്ക് ഇടും. പിന്നെ നമ്മളെ ഇതിൽ അത് അവര് ഡയറക്റ്റ് അപ്ലോഡ് ആയി എടുക്കും. പിന്നെ ആ മാർക്ക് അങ്ങനെയാണ് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭക്തിശാസ്ത്രി കോഴ്സ് മായപ്പൂരിന്ന് കൺട്രോൾ ചെയ്ത് തുടങ്ങി. അപ്പൊ അമ്പലത്തിൽ നിന്നായാലും ഭയങ്കര സ്ട്രിക്റ്റിലാണ് ഫോളോ ചെയ്ത് പോണത്. അപ്പൊ എഴുതുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് എഴുതാത്. പിന്നെ വേറൊരു പോയിന്റ് എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ദീക്ഷ ചടങ്ങ് നടക്കാൻ പ്ലാൻ ഉണ്ട് അമ്പലത്തില്. കാരണം ഗുരു മഹാരാജ് വരുന്നുണ്ട്, പ്ലാൻ ഉണ്ട്. അപ്പൊ ഗുരു മഹാരാജ് വരുന്ന കാരണം കൊണ്ട് ദീക്ഷയുടെ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും പ്രത്യേകിച്ച് നമുക്കറിയാലോ നമ്മളെ റൂൾസ് മിനിമം എന്ന് പറഞ്ഞാൽ 16 മാലയും 4 യമനിയമങ്ങളും പാലിക്കണം എന്നുള്ള ബേസിക് റിക്വയർമെന്റാ. അത് നമുക്ക് അത് ചെയ്തിട്ട് പിന്നെ ഗുരുആശ്രയം എടുക്കണം. ഗുരുആശ്രയം എടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മള് ദീക്ഷ സ്വീകരിക്കുന്നത്. അപ്പൊ അതിന് ഈ ഒരു മനസ്സിലേക്ക് അത് വേണം എന്ന് മൈൻഡ് ഉള്ളവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ അഡ്മിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ വേറെ ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതില് പ്രണാമ മന്ത്രങ്ങളുണ്ട്, പൂജ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പലർക്കും അറിയാൻ പറ്റായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില് കൂടുതൽ ശ്രമിക്കാം. കാരണം നമ്മൾ ഇത്ര ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ നമുക്ക് കണക്ട് ചെയ്താലല്ലേ, നമുക്കറിയാലോ ഗുരു ഇല്ലാതെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മള് ഒരു പഠിച്ചിട്ട് കാര്യമില്ല, ഒരു കോളേജിൽ ചെന്ന് അല്ലെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാന്ന് പറഞ്ഞ പോലെയാണത്. അപ്പൊ അത് നോക്ക്. അപ്പൊ അതിലും കുറെ ലിമിറ്റേഷൻ, അവർ ഇന്റർവ്യൂസ് ഉണ്ട്. അപ്പൊ പല കാര്യങ്ങളും ചോദിക്കും. ചിലപ്പോ നമ്മൾ വിചാരിച്ചാലും നമുക്ക് കിട്ടണമെന്നില്ല. കാരണം ചിലപ്പോ റിജക്റ്റ് ആയി പോവാം, വീട്ടിന്റെ സാഹചര്യങ്ങളൊക്കെ ചോദിക്കുക അവര്. അങ്ങനെയാണ് അവര് ചെയ്യാറ്. മായപ്പൂരിന്ന് ഡയറക്റ്റ് ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മനസ്സിലായ ആഗ്രഹം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഹരേഷ്, അപ്പൊ നമുക്ക് നിർത്താം. ഓക്കെ. പതിനാം വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഗുരുദേവ് ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ ഇത് ഞാൻ വിടാം. ശരി. എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാൻ. ക്ലോസ് ചെയ്യട്ടെ. എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ?